അപ്പൊ കുഞ്ഞോളെ ന്യൂസിലൻഡിലെ ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എനിക്കത് കിട്ടിയില്ല, എട്ടിന്റെ പണി കിട്ടി. ഞാൻ ആ രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ടായിരിക്കാം എനിക്ക് കിട്ടാത്തത്. അതിന് കാരണം എന്താണ്? പഠിച്ചതാണല്ലോ. വല്ലതും പറയാനുണ്ടോ? നമ്മള് ഇന്റർവ്യൂവിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇവിടുത്തെ ഇന്റർവ്യൂവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ന്യൂസിലൻഡിൽ ഇന്റർവ്യൂ അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു ഇത് പറയാനായിട്ട് പറ്റില്ല. അതിനൊരു കുറച്ച് പാറ്റേൺ ഉണ്ട്, കുറെ രീതികളുണ്ട്. ഇപ്പം അച്ഛ ഇപ്പൊ രണ്ടുമൂന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഇന്റർവ്യൂ ചിലപ്പോ കിട്ടണമെന്നില്ല. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. അപ്പൊ ന്യൂസിലൻഡിലെ ഒരു ഇന്റർവ്യൂവിന്റെ പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പം കൂടുതലും നമുക്ക് ഇപ്പോൾ പല ഇപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിലും പല പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഇപ്പം നമ്മുടെ സ്കിൽ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾക്കടെ എക്സ്പീരിയൻസ് ഒക്കെ അനുസരിച്ചായിരിക്കും ആദ്യമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമുക്കത് കിട്ടാതെ വരുമ്പോൾ പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. ഈവൻ നഴ്സുമാരെ കൂടുതലും അപ്ലൈ ചെയ്യുന്ന ഹോസ്പിറ്റലിലാണിപ്പം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് ഹോമിലൊക്കെ അപ്ലൈ ചെയ്യുമായിരുന്നു. അപ്പൊ നമുക്ക് ഇപ്പം ഈ ന്യൂസിലൻഡിൽ ഓൾ ഓവർ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ വിളിക്കുന്നതനുസരിച്ച് നമുക്ക് പ്രിഫറൻസ് ഉള്ള ഏരിയ ചൂസ് ചെയ്യാം. പിന്നെ ഇന്റർവ്യൂവിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ഇപ്പം ഭയങ്കര ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ക്യാഷ്വൽ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. എന്നുവെച്ചാൽ മൊത്തം ക്യാഷ്വൽ എന്ന് പറയാൻ പറ്റത്തില്ല. നാട്ടിൽ എത്രയും എന്താണ് ഒരു ഇതില്ല അല്ലേ? ഞാൻ മനസ്സിലാക്കിയത് ടെൻഷൻ ഇല്ല. വളരെ ഒരു ഇന്റർവ്യൂ പാനൽ അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് നമ്മളോട് കൂട്ടുകാരോട് സംസാരിക്കുന്ന രീതിയിലാണ്. അതെ, വളരെ സിമ്പിൾ ആണ്. ക്യാമാങ്കോട്ടാണ്, അവർക്ക് ഒരു മസിൽ പിടുത്തല്ല, നമുക്ക് മസിൽ പിടിച്ച് ചെല്ലേണ്ട കാര്യമില്ല അല്ലേ? ഇപ്പൊ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു. കാര്യം പറഞ്ഞാൽ നമ്മൾ ചെല്ലുന്നു, പിന്നെ ഈവൻ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഭയങ്കര നമുക്ക് ടെൻഷനാണ്. എല്ലാവരും ഭയങ്കര സീരിയസ് ആയിരിക്കും. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഇവർ ചൂസ് ചെയ്യുന്നത് എന്താണ്, വെബ്സൈറ്റിൽ, അതായത് ഓൺലൈനിലൂടെയുള്ള ഇന്റർവ്യൂസ് ആണ്. നേരിട്ടുള്ള ഇന്റർവ്യൂ ഇപ്പം നമ്മൾ അതിന്റെ അടുത്ത് നിയർ ബൈ ഉള്ള ഏതെങ്കിലും ഹോസ്പിറ്റലോ റെസ്റ്റ് റൂം ഒക്കെ വരുവാണെങ്കിലാണ് അവർ നേരിട്ടുള്ള ഇന്റർവ്യൂ വിളിക്കാറുള്ളൂ. അല്ലാത്തതെല്ലാം തന്നെ ഓൺലൈനിലൂടെ സ്കൈപ്പിലൂടെയോ അങ്ങനെ ആണ് ഇന്റർവ്യൂ ഒക്കെ ഇവിടെ കൂടുതൽ നടക്കുന്നത്. അപ്പം ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ അവർ നമ്മളോട് സംസാരിക്കും, നമ്മളെ കംഫോർട്ട് സോണിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷമാണ് അവർ ചോദിക്കുന്നത് പോലെ, നമ്മളിപ്പോൾ നഴ്സിംഗ് പഠിച്ചു. നാട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നഴ്സിംഗിൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന എന്താണ് നോർമൽ വാല്യൂസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാനേജ്മെന്റ് അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പം റെസ്റ്റ് ഹോം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഹോസ്പിറ്റൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അവരെപ്പോഴും ഒരു സിനാരിയോ തരും. അപ്പൊ സിനാരിയോ തന്നിട്ട് ആ സിനാരിയോനെ വെച്ചിട്ടാണ് അവർ ക്വസ്റ്റ്യൻസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ അച്ഛയാണെങ്കിൽ ഇവിടെ സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അച്ഛയ്ക്കാണെങ്കിലും ഇന്റർവ്യൂവിനും സെയിം തന്നെയാണ്. അപ്പൊ ഓൾമോസ്റ്റ് ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എപ്പോഴും അവരൊരു സിനാരിയോ തരും. ആ സിനാരിയോനെ ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസുകൾ വരിക. ഒരു പ്രിപ്പറേഷൻ പോലെ അവര് ടോപ്പിക്സ് വൈസ് എന്ന് വെച്ചാൽ, അപ്പൊ നഴ്സുമാർക്ക് അധികമില്ല. ഇപ്പൊ അച്ഛനെയൊക്കെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ട് വർക്കറിന്റെ റോളൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രിപ്പറേഷൻ പോലെ നോക്കേണ്ട ടോപ്പിക്സ് ഒക്കെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. കാര്യം പറഞ്ഞാൽ ഇവര് നാട്ടിൽ വേറെ ജോബ് ചെയ്യുന്നവരായിരിക്കുമല്ലോ. അപ്പം കൂടുതലും ഹസ്ബൻഡുമാർ നാട്ടിൽ വേറെ ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഇവിടെ വന്നിട്ട് അവർക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു ഫീൽഡാണ് എന്ത് ഹെൽത്ത് കെയർ ഫീൽഡ്. അപ്പൊ അങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ അവർക്കൊരു ഇവർക്ക് തന്നെ അറിയാം അത് എത്രത്തോളം ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് നല്ല രീതിയിൽ വരുത്താൻ വേണ്ടിയിട്ട് തന്നെ അവര് ഒരു പ്രിപ്പറേഷൻ കൊടുക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോ ലാംഗ്വേജിന്റെ ഒരു കാര്യം മെയിൻ ഇമ്പോർട്ടന്റ് ഉണ്ടട്ടോ അവിടെ. നമുക്ക് അവർ സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഫസ്റ്റ് ടൈമൊക്കെ വന്ന് വന്നാലും ഒരു ലാംഗ്വേജ് ആയി വന്നെങ്കിൽ സമയമെടുക്കും. ഒന്നാമത്തെ കാര്യം ഇപ്പൊ ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് ഇംഗ്ലീഷിനെക്കാളും ഇവിടെ കൂടുതലും കിവി സ്ലാങ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ സ്ലാങ് ഒന്ന് പിടിച്ചെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടഫുള്ള കാര്യം തന്നെയാണ്. ഈവൻ ഇപ്പൊ ഒത്തിരി നാളായിട്ട് ഇവിടെ താമസിക്കുന്നവർക്ക് പോലും അവരുടെ ആ സ്ലാങ് അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന കുറെ വേർഡ്സുകളുണ്ട്, അത് നമുക്ക് ചിലപ്പോൾ ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് വീണ്ടും നമുക്ക് ക്വസ്റ്റ്യൻ ആസ്ക് ചെയ്യാം. നമുക്ക് എക്സ്ക്യൂസ് മീ ചോദിച്ചോ, പാർഡൺ മീ ചോദിച്ചോ, നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ച് എഗെയിൻ അവരോട് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും. അവര് ഒരു മടിയും കൂടാതെ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ ഇങ്ങോട്ടേക്ക് ഇപ്പൊ വരാൻ ഉദ്ദേശിക്കുന്ന നഴ്സുമാരും അല്ലെങ്കിൽ എന്ത് ഫീൽഡും ആയിക്കോട്ടെ, അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇവിടുത്തെ ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് നാട്ടിലെ വെച്ച് നോക്കുവാണെങ്കിൽ സോ സിമ്പിളാണ്. ടെൻഷൻ വേണ്ട, നമ്മൾ ജസ്റ്റ് അവരുമായിട്ട് നോർമലി സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ മതി. പിന്നെ നമ്മൾ പറയുന്നത് നിർത്തി നിർത്തി പറയുക. കാരണം
അവര് നമ്മൾ പറയുന്ന എ ടു സെഡ് കാര്യങ്ങൾ അവർ എഴുതി എടുക്കുന്നുണ്ട്, നമ്മളുടെ റെസ്പോൺസ് അവർ എഴുതിയാണ് എടുക്കുന്നത്. കാരണം ഒരു സമയത്ത് തന്നെ ഒരുപാട് പേര് അവർ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാൾ എന്താ പറഞ്ഞെന്നുള്ളത് അവർക്ക് ഓർത്തു വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവര് നമ്മുടെ റെസ്പോൺസ് എഴുതി വെക്കും, അതിനനുസരിച്ചാണ് പിന്നെ ലാസ്റ്റാണ് അസസ്മെന്റ് കാര്യങ്ങൾ നടക്കുക. അപ്പം സെയിം തന്നെയായിരുന്നു അക്ഷയ്ക്കും, ഇതുപോലെ തന്നെ സപ്പോർട്ട് വർക്കർ റോള് വന്നു കഴിഞ്ഞപ്പോ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആയിരുന്നു, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, അതിനനുസരിച്ച് പറയുന്നു. ബേസിക്കലി ഇപ്പൊ നമുക്കൊന്നും ഒരു സപ്പോർട്ട് വർക്കർ ആയിട്ട് ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ നമ്മുടെ ഫീൽഡൊക്കെ ഹസ്ബൻഡുമാരൊക്കെ വരുമ്പോ അവര് വേറെ ഫീൽഡിലായിരിക്കും, ഞാൻ നാട്ടില് വേറൊരു ഫീൽഡായിരുന്നു. അപ്പൊ അവരെ നമ്മള് ആ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താ, നമുക്ക് അവരുദ്ദേശിക്കുന്ന ഒരു ഔട്ട്പുട്ടിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് അവര് അനലൈസ് ചെയ്യുന്നത്. ഇപ്പോ ഒരു മാനേജർ ഉണ്ടാവും, അതിന്റെ ഒരു റീജിയണൽ മാനേജർ ഉണ്ടാവും, അവർ നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ് ചെയ്യണേ, നമ്മുടെ ഹോബീസ് എന്താണ്, നമ്മൾ ഒരു അതായിട്ട് എങ്ങനെ താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന ആളാണോ എന്ന് അവർക്കൊന്ന് ബോധ്യപ്പെട്ടാൽ മതി. പിന്നെ അവർ നമുക്ക് പറഞ്ഞു തരുവാണല്ലോ, ഏത് ജോലിയാണെങ്കിലും നമ്മൾ അതിലേക്ക് ചെന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്കില്ലും കാര്യങ്ങളൊക്കെ അവര് അസസ് ചെയ്യും. അതിനുള്ള ഒരു ജസ്റ്റ് സ്റ്റെപ്പാണ് ഇന്റർവ്യൂ. ഇവിടുത്തെ ഇന്റർവ്യൂ കാണാതെ പഠിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ഒരു കാര്യവും നമുക്കിവിടെ ഇല്ല. നമുക്കിപ്പോ മെയിൻ ആയിട്ടും കുറച്ച് ഹെൽത്ത് കണ്ടീഷൻസിനെ കുറിച്ചൊക്കെ നമ്മുടെ ഏത് ഏരിയ ആണോ അതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ അതിന്റെ റിലേറ്റഡ് ആയിരിക്കും ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾക്കിപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് എവിടെയാണോ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് പിന്നെ മുന്നോട്ട് പോകാം. അതായത് ഇപ്പം നമ്മുടെ റെസ്റ്റ് റൂമിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറുന്നവരുണ്ട്, ഈവൻ ഹോസ്പിറ്റലിൽ നിന്ന് റെസ്റ്റ് റൂമിലേക്ക് മാറുന്നുണ്ട്. അപ്പൊ എങ്ങോട്ട് മാറിയാലും എപ്പോഴാണെങ്കിലും നമ്മളിവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പൊ സാധാരണഗതിയിൽ ഇവരുടെ ഇന്റർവ്യൂവിന്റെ ഒരു ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഒരു 45 മിനിറ്റ്സ് ഉണ്ട്, ചിലപ്പോൾ 30 മിനിറ്റ്സ് ആണ്. അപ്പൊ അത് അവർക്കിടെ ഒരു ഇതനുസരിച്ചിരിക്കും. അപ്പൊ എന്തായാലും 30 to 45 മിനിറ്റ്സ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഓൺലൈനിന്റെ മുമ്പിൽ ഫേസ് ടു ഫേസ് ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പൊ കൂടുതലും അവർ കോമൺ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനറൽ ടൈപ്പ്, അതായത് നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ ചൂസ് ചെയ്യുന്നത്, ആ ഏരിയ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഹോബീസ് എന്താണ്, നമ്മളിപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ അതിനെങ്ങനെ ഫേസ് ചെയ്യും. അപ്പം അതുപോലെ അതൊക്കെ ഓരോ ചിലപ്പോൾ ഒരു സിനാരിയോ ബേസിലായിരിക്കും. ഇപ്പം റെസ്റ്റ് റൂമിലൊക്കെ ആണെങ്കിൽ ഒരു സിനാരിയോ തന്നിട്ട് നമ്മളിപ്പോൾ തന്നെയാണ്, അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, നിങ്ങൾ അതെങ്ങനെ സോൾവ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് എന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ മലയാളികളെ നേഴ്സുമാരെ സംബന്ധിച്ചാണെങ്കിലും നമ്മുടെ അല്ലാത്ത സപ്പോർട്ട് വർക്കേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റീനെ കുറിച്ച് ഇവർക്ക് അറിയാം, ആസ് എ ഇന്ത്യൻ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി. അപ്പോൾ നമ്മൾ എത്രമാത്രം എഫിഷ്യൻ്റ് ആണ്, നമ്മൾ എന്താ അറിയാലോ, നമ്മുടെ നാട്ടിലെ ഒരു അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏത് ജോലി എന്ത് ജോലിയും ചെയ്യാവുന്ന രീതിയിലാണ്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ മാനേജറെ വരെ നമുക്ക് അല്ലേ പേര് വിളിക്കാം, ഏത് രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ പറയാം, നമുക്ക് നോ ടെൻഷനാണ്. അപ്പം നമ്മൾ ഏത് രീതിയിൽ നമ്മളെ മലയാളികൾ എങ്ങനെ ജോലി ചെയ്യും ഒക്കെ അവരത് സ്റ്റഡീഡാണ്. അപ്പം മാക്സിമം നമ്മൾ അവർ സപ്പോർട്ട്, നമുക്ക് അവർ സപ്പോർട്ട് തരുന്നുണ്ട്, അവർ നമ്മളെ എടുക്കണം എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ്. അപ്പം ഇനി പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അല്ലേ. അവർ ഇന്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% നമുക്ക് കിട്ടും. നമ്മൾ ജോലിക്ക് ചെന്നാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ജോലി എടുക്കുമെന്ന് അവർക്കറിയാതെ നമ്മൾ പെട്ടെന്ന് ആ ഒരു സ്കില്ലിലേക്ക് നമ്മൾ ഇഴുകി ചേരും. ഇപ്പൊ സപ്പോർട്ട് വർക്കർ ആണെങ്കിലും കെയർ ഗിവിംഗ് ജോബ് ആണെങ്കിലും എസ്പെഷ്യലി നേഴ്സുമാരൊക്കെ എക്സലന്റ് ആണ്. നമ്മള് നമ്മുടെ അത്ര ആളുകളായിട്ട് നാട്ടിലൊക്കെ ആയിട്ട് ഇടപെടലും അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ അത്ര സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഫ്രീ ആണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ, ആ ലെവലിലേക്ക് അവരെ നമ്മൾ കൊണ്ടുവരും, നമുക്ക് കിട്ടും. അപ്പൊ അവർ പോസിറ്റീവ് ആണ് കേട്ടോ. പിന്നെ പറയുവാണെങ്കിൽ ഇപ്പൊ ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ചോദിക്കാൻ പഠിക്കരുത്. കാരണം അവര് പറഞ്ഞ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആൻസർ തെറ്റായിട്ട് പറയുന്നത് ഒരു ബ്ലാക്ക് മാർക്കായിട്ട് വരും. അറിയാത്തത് അല്ലെങ്കിൽ കേൾക്കാത്തതാണ് എങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുക, മനസ്സിലായില്ല, പിന്നെ രണ്ടാമത് ചോദിച്ചിട്ട് മനസ്സിലായില്ല, അയ്യോ ഞാൻ ഇനി റിപ്പീറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കുക, അതുകൊണ്ട് വേണ്ട, അങ്ങനെ ഒരു ചിന്ത വേണ്ട കേട്ടോ. എത്ര പ്രാവശ്യം വേണമെങ്കിലും അവർ റിപ്പീറ്റ് ചെയ്യും, നമുക്ക് മാക്സിമം മനസ്സിലാക്കുന്ന രീതിയിൽ. കാരണം അവർക്കറിയാം നമ്മുടെ ഒരു പ്രൈമറി ലാംഗ്വേജ് അല്ലല്ലോ ഇംഗ്ലീഷ്, നമ്മുടെ മെയിൻ അല്ല, നമ്മുടെ ഫസ്റ്റ് മദർ ടങ് മലയാളമാണ്. സോ അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് കൊണ്ട് നമുക്ക് അവർക്കറിയാം നമ്മുടെ കൾച്ചർ ചിന്തിച്ചാൽ മതി. നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിലും നന്നായിട്ട് നല്ല ആളുകളാണ് അവര്. ഇപ്പൊ ഒരു ബംഗാളി വന്നിട്ട് എത്ര മലയാളം പറഞ്ഞാലും അവർക്കറിയാലോ അത്, മലയാളി പറയുന്ന പോലെ. അപ്പൊ അതിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളും കളിയാക്കൂലേ, അവൻ എന്താ ഇങ്ങനെ പറയുന്നേ. അപ്പൊ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള ആളുകൾ വളരെ കുറവാണ് ഇവിടെ നമ്മളും. അപ്പൊ നമ്മള് പിടിച്ചു കയറി വരാൻ ചില സമയം എടുക്കും. അവര് നമ്മള് നല്ല രീതിയിൽ സപ്പോർട്ടീവ് ആണ്. കമ്മ്യൂണിക്കേഷൻ വൈസ് അവർക്ക് അറിയാം നമുക്ക് കുറച്ച് പ്രോബ്ലംസ് കാര്യങ്ങൾ ഉണ്ടാവും.
അപ്പൊ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാവാത്ത കാര്യം മനസ്സിലായില്ല എന്ന് തന്നെ പറയുക, എങ്കിലാണ് അതനുസരിച്ച് പിന്നെ നമുക്ക് മുന്നോട്ടുള്ള പ്രോഗ്രസ്സും കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് കയറി പോരാൻ ആഗ്രഹിക്കുന്നവർ മാക്സിമം നമ്മുടെ എന്താണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കേൾക്കുക എന്നുള്ളതാണ് ആദ്യമേ ഞാൻ മനസ്സിലാക്കിയത്. പലരും പല രീതിയിലാണ്. ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ വേർന്ന് പഠിക്കുന്നില്ലേ, അതുപോലെ ഞാനിപ്പോ 2 വർഷമായി ഇവിടെ വന്നിട്ട് ഇപ്പോഴും മനസ്സിലാക്കി വരുന്നേ ഉള്ളു കാര്യങ്ങള്. എത്രയാന്ന് പറഞ്ഞാലും ഒരു ലാംഗ്വേജ് നമ്മൾ പഠിച്ചെടുക്കാൻ ഒരു 2 വർഷം മിനിമം, 2 വർഷം അല്ലാതെ നമ്മളുടെ ഒരു ഇംഗ്ലീഷ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കിവി സ്ലാങ്, ആ സ്ലാങ്ങിലേക്ക് നമ്മൾ എത്തണമെങ്കിലും കുറച്ച് നാളെടുക്കും. അത് നമ്മൾ കൂടുതലും ഇവരുമായിട്ടുള്ള ഒരു മിംഗ്ലിംഗ് വന്നെങ്കിൽ മാത്രമാണ് അത് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു അധിക എക്സ്പോഷർ ഇല്ല, നമ്മൾ ആകെ ഈ ഡ്യൂട്ടി ടൈമിലല്ലേ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കൂടുതലും നമ്മുടെ ഏരിയയിൽ നിന്നുള്ള ആളുകൾ, ഇപ്പം മലയാളികളാണെങ്കിലും നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ് ഇപ്പോഴും കൂടുതലും നമ്മളുടെ ഹോസ്പിറ്റലാണെങ്കിലും റെസ്റ്റ് ഹോമിലൊക്കെ ആണെങ്കിലും വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അധികം നമ്മുടേതായ രീതിയിലുള്ള ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നമ്മൾ സംസാരിച്ചു പോകുന്നത്. നമ്മൾ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് അവരുടെ ആ ഒരു സ്ലാങ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി പിടിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ സ്റ്റിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോപ്പ് അപ്പ് ചെയ്യാനായിട്ട് ഉറപ്പായിട്ടും പറ്റും. അത് നമുക്ക് ഒത്തിരി വലിയ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സ്റ്റിൽ ഇവിടെ ആളുകൾ ഭയങ്കര സപ്പോർട്ടീവാണ്. അവർ നമ്മൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിർത്തി നിർത്തി പറഞ്ഞു തരും. ഓക്കെ, അപ്പം ഇന്റർവ്യൂവിൻ്റെ ടൈമിൽ ഇപ്പോൾ പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് യാതൊരു വിധ ടിപ്സും എല്ലാം കുഞ്ഞോക്ക് പറഞ്ഞു കൊടുക്കാം. ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എപ്പോഴും ഹാപ്പി ഫേസ് ആയിട്ട് ഇരിക്കുക, അത് തന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആക്കി ഇരിക്കുക എന്നുള്ളതാണ്. ടെൻഷനോട് കൂടി ഇങ്ങനെ ഇരുന്ന് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു അവരെ ഇമ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇത്. അപ്പൊ നല്ല രീതിയിൽ ഇപ്പൊ നമുക്കറിയാം, ഐഎൽസിനൊക്കെ ആയിട്ട് കോച്ചിങ് എടുത്തിട്ട് അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കൊക്കെ അറിയാം, ഐഎൽസ് ഒഇടിയുടെ സ്പീക്കിംഗും ഐഎൽസിന്റെ സ്പീക്കിംഗും തമ്മിൽ ശരിക്കും ഡിഫറൻസ് ഉണ്ട്. കാരണം ഐഎൽസിന്റെ സ്പീക്കിംഗിൽ നമ്മുടെ എക്സ്പ്രഷനാണ് കൂടുതൽ. ഇവിടെ വേണ്ടത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ എക്സ്പ്രഷനാണ്. എക്സ്പ്രഷൻ കമ്മ്യൂണിക്കേഷനിൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു ആ ഒരു ലെവലിലേക്ക് നമുക്ക് അവരുടേതായ ഒരു ലെവലിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പൊ ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ ആ പാനലിസ്റ്റിന് നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്കില്ല് അതൊക്കെയാണ് കൂടുതൽ അവര് മെയിനായിട്ട് ചോദിക്കുന്നത്. നമ്മുടെ ഫാമിലിനെ കുറിച്ച് അവർ ആദ്യം കംഫർട്ട് സോൺ ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെയാണ്, ഇവിടെ എത്ര നാളായി വന്നിട്ട്, നമ്മുടെ കുട്ടികളുണ്ടോ, കുട്ടികളെ ആര് നോക്കുന്നു. അപ്പൊ അവര് നമ്മുടെ കാര്യത്തിൽ, അതായത് ഫാമിലിയും ഫാമിലി ലൈഫും വർക്ക് ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് ന്യൂസിലാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിപ്പോ ഹസ്ബൻഡ് വർക്ക് ചെയ്യുവാണ്, അതിനനുസരിച്ചുള്ള ഒരു ഷെഡ്യൂൾ എന്താണ് നമുക്ക് ഡ്യൂട്ടി റോസ്റ്റർ കാര്യങ്ങളൊക്കെ ഇവര് സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പൊ അവർ നമ്മളോട് ചോദിക്കും, ഇപ്പൊ ഹസ്ബൻഡിന്റെ ഡ്യൂട്ടി നമുക്ക് അറിയാമെങ്കിൽ നമ്മളെ ഡ്യൂട്ടി റോസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതനുസരിച്ചായിരിക്കും ഡ്യൂട്ടി ഇടുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള കുറെ ഓപ്ഷൻസുകളും നമുക്കിവിടെ ഉണ്ട്. ഇപ്പൊ ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അടുത്ത ഒരാൾ വീട്ടിൽ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഉണ്ടാവും. കാരണം കുട്ടികൾ നമുക്ക് ഇവിടെ തന്നെ വീട്ടിലിരുത്താനായിട്ട് പറ്റത്തില്ല. ഒരു ഏജ് വരെ കുട്ടികളുടെ കൂടെ ഇത് വൺ പേരന്റ് ആരെങ്കിലും ഒരു കെയർ ടേക്കർ ആയിട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, അത് മസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇവര് കൂടുതൽ കൺസേൺ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ്. ആ കുഞ്ഞുങ്ങളുടെ ഇത് തന്നെ ഇരുത്തരുത്, അവരുടെ സേഫ്റ്റി കരുതിയിട്ടാണ് ഇവര് കൂടുതലും വർക്ക് ലൈഫ് ബാലൻസ് അതായത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. വേറെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഇപ്പൊ കൂടുതലായിട്ട് പറയുവാണെങ്കിൽ സബ്ജക്ട് ബേസ് ആണ്. അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം ഒരു സിനാരിയോ ആണ്. സിനാരിയോ തന്നതിന് ശേഷമാണ് അവര് ചോദിക്കുന്നത്. സിനാരിയോയിൽ ഇപ്പം അവർ പറയുന്ന സിനാരിയോ ആയിരിക്കും, അപ്പൊ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു 8 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവരെപ്പോഴും തന്നെ ചോദിക്കുക. അപ്പൊ അതിപ്പോ നമ്മള് റെസ്പിറേറ്ററി കണ്ടീഷൻസ് ആവാം, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് കണ്ടീഷൻസ്. അപ്പൊ അത് ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ നമുക്ക് ഇന്റർവ്യൂ ഇരിക്കുന്നത് അതനുസരിച്ചിരിക്കും. അപ്പൊ കൂടുതലായിട്ടും പിന്നെ ഇവിടുത്തെ ചോദിക്കുന്ന ഒരു ഇതാണ് നമ്മള് കോൺഫ്ലിക്ട്. ഓക്കെ, അതായത് പരസ്പരം രണ്ട് എംപ്ലോയീസ് തമ്മിൽ കുഴക്കുണ്ടാക്കുക, അപ്പൊ നമ്മൾ അതെങ്ങനെ എങ്ങനെ എന്താണ് സോൾവ് ചെയ്യും എന്നുള്ളതൊക്കെ അറിയണം. അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഫെസിലിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു, അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഇവർ ചോദിക്കും. പിന്നെ നമ്മൾ ഏറ്റവും അതായത് വളരെ പ്രഷർ കൂടിയ ഒരു സമയത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറയാറുണ്ട്. പിന്നെ എന്നാ പറയുന്നേ, പിന്നെ എന്നാ അച്ഛയുടെ ഓർമ്മയിൽ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ബേസിക്കലി നമ്മളൊരു സപ്പോർട്ട് വർക്കറൊക്കെ ആയിട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നല്ല കൂട്ട് ഒരു ആള് വീഴാൻ പോകുമെന്ന് വിചാരിച്ചു, നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ ഓടിപ്പോയി പിടിക്കും. ഒരു കാരണവശാലും നമ്മൾ ഓടിപ്പോയി പിടിക്കരുത്. നമ്മുടെ സേഫ്റ്റിക്കാണ് പ്രാധാന്യം അല്ലേ? നമ്മുടെ നടുപോവും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കോൾ ഫോർ അസിസ്റ്റൻസ് ആണ്. ആദ്യം തന്നെ നമ്മൾ ഹെൽപ്പ് വിളിക്കുക, അല്ലെങ്കിൽ എമർജൻസി ബെല്ല് റിംഗ് ചെയ്യുക. കാരണം നമുക്കറിയില്ല, ഈ പേഷ്യന്റ് ഇവിടുത്തെ എൽഡർലി പേഷ്യൻസ് ആണ്. അപ്പൊ അവരൊക്കെ വീണ് കഴിഞ്ഞു കഴിഞ്ഞാല് മേ ബി ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അസസ്മെന്റ്, അതിന്റെ മെയിൻ ആളാരാണോ അവർ വന്ന് അസസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക്. പിന്നെ ബേസിക്കലി ഒരു ഫയർ ഹസാർഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കുക എന്ത് ചെയ്യണം. അതൊക്കെയാണ് ഇവിടുത്തെ ജനറൽ ആയിട്ട കാര്യങ്ങൾ. ഫയർ ഹസാർഡ്സ് വന്നു കഴിഞ്ഞാൽ നമ്മള് അവര് ഇപ്പൊ ഈ സപ്പോർട്ട് വർക്കിംഗ് ഒക്കെ പോകുമ്പോ അവര് മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകളല്ലേ? അപ്പൊ അവരെ നമ്മൾ രക്ഷിക്കുക. അവർക്ക് മനസ്സ് അവർക്ക് അത് ഓക്കെ ആണെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അവരെ രക്ഷിച്ചേ പോരോളൂ എന്നോ എടുത്ത് തീയിലേക്ക് ചാടാനൊന്നും ഇവര് പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് സേഫ്റ്റി നമ്മള് നോക്കണം. നമ്മുടെ തന്നെയാണ്, നമ്മുടെ സേഫ്റ്റിക്കാണ് എപ്പോഴും ഇമ്പോർട്ടന്റ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി ഉള്ളത് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ഇവിടെ എപ്പോഴും ക്യൂക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പൊ അന്നേരം നമ്മള് എന്താണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ചൊന്നും ഇപ്പൊ വറി ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മളിപ്പോ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന്റെ ഒരു ടെൻഷനും ഒന്നും വേണ്ട. അപ്പൊ ധൈര്യമായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. നാട്ടിൽ ഇന്നും ഒക്കെ ആണെങ്കിലും ഓൺലൈനിലാണ് ഇവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ജോലിയുണ്ട്, ടെൻഷൻ അടിക്കണ്ട. അല്ലെ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മള് നല്ല കൂട്ട് പേടിച്ച് പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇവിടെ ഇരിക്കും. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നവരും നമ്മളെ പേടിപ്പിച്ച് അവര് ആളാവാൻ വേണ്ടി ഇരിക്കുന്നവരല്ല. അപ്പൊ ജോലി തരാൻ വേണ്ടി തന്നെ അവർ ആറ്റിട്ടുള്ളിൽ ഇരിക്കുന്നവരാണ്. അപ്പം ഇങ്ങോട്ട് വരാനുള്ളവര് എന്തായാലും വരിക. വന്ന് നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. വൺസ് ജോലിയൊക്കെ ആയി കഴിഞ്ഞ് ആ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഒരു പേടി മാറാനെന്നുള്ള രീതിയിൽ ഞങ്ങളിപ്പോ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഒരു സപ്പോർട്ടീവ് വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു. ബൈ ബൈ.